അല്ലോറെ സർപ്പ ഹവേ ചറിച്ചത്, ഹവേ ഞാനാണ് പിശാച്, ഞാൻ വന്നത് നിന്നെ ചതിക്കാനാണ്. ഇങ്ങനെയൊന്നും അല്ല വന്നത്, വളരെ സ്വീറ്റ് ആയിട്ടാ ഹവേയുടെ അടുക്കൽ വന്നത്, ഒരു ബൈബിൾ ക്ലാസ്സിന് വേണ്ടിയാ. ഇത് വാസ്തവത്തിൽ ഇങ്ങനെ തന്നെയാണോ? സിസ്റ്റർ ഒന്ന് പറഞ്ഞു തരാമോ? ഓ ബ്രദർ, വന്നാട്ടെ, ഇരുന്നാട്ടെ. ഇന്നലെ ആ ബ്രദർ വന്നു, ഞാൻ ബൈബിൾ ക്ലാസ് കൊടുത്തു. ശ്രദ്ധിച്ചോളണം, മനസ്സിലാക്കിക്കോളണം എന്താ ഉദ്ദേശം. ഇതൊരു സംശയത്തിൽ വരികയാ, ദൈവം വാസ്തവമായി ഇത് കൽപ്പിച്ചിട്ടുണ്ടോ? ഒരു സംശയം. അവിടെ നിന്നാണ് ആരംഭം. ഹവ അവിടെ ചെയ്യേണ്ടിയിരുന്നത് തൻ്റെ തലയെ വിവരം അറിയിക്കുക, തൻ്റെ തലയെ വിവരം അറിയിക്കുക ചെയ്യേണ്ടിയിരുന്നത്. പകരം താൻ കാര്യം കൈകാര്യം ചെയ്യുകയല്ലായിരുന്നു. തല ഉണ്ടെങ്കിൽ തല വിവരം അറിയിക്കേ. പക്ഷെ തലയും ഒരു തീരുമാനം എടുക്കണം, ഞാൻ ദൈവത്തിൻ്റെ ചിന്ത പ്രാപിക്കുമെന്ന്. ഇന്നത്തെ തലകൾക്ക് ദൈവത്തിൻ്റെ ചിന്തയില്ല. സ്ത്രീകൾക്ക് തങ്ങളെ എന്തിനാണ് കൂട്ടി യോജിപ്പിച്ചെന്ന് അറിയാനും പാടില്ല. രണ്ടും തല തിരിഞ്ഞുപോയി. പക്ഷെ വിവാഹം തല തിരിഞ്ഞവർക്ക് വേണ്ടിയല്ല ദൈവം വെച്ചേ, തല തിരിയാത്ത രണ്ടാം അധ്യായത്തിലുള്ളവർക്കാണ് വിവാഹം. രണ്ടാം അധ്യായത്തിൽ വിവാഹം കർത്താവ് ക്രമപ്പെടുത്തിയപ്പോൾ ജനം തലതിരിഞ്ഞില്ലായിരുന്നു. പക്ഷെ മൂന്നാം അധ്യായത്തിലേക്ക് ഇതേപ്പോൾ തലതിരിഞ്ഞു പോയി. ഇന്ന് തലതിരിഞ്ഞവർ വിവാഹം കഴിക്കുമ്പോൾ തലതിരിഞ്ഞ റിസൾട്ടാണ്. അപ്പോൾ പ്രിയ ദൈവത്തിൻ്റെ ജനം, ഇവിടെ പറയുന്ന സർപ്പഹവയെ ഉപായത്തിൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് കുരുടൻ. മനസ്സാ പിടിക്കുന്നത്. മനസ്സാണ്, നിങ്ങൾക്ക് ശരീരത്തിൻ്റെ കണ്ണുണ്ടല്ലേ, ആ കണ്ണ് തരുന്നത് സൈറ്റാണ്, ഇവിടുത്തെ സൈറ്റ്, ലോകത്തിൻ്റെ സൈറ്റ്. എന്നാൽ മനസ്സ് തരുന്നത് ഹൃദയത്തിൻ്റെ കണ്ണാണ് മനസ്സ്. മനസ്സ് തരുന്നത് ഇന്നർ സൈറ്റാണ്, ഇന്നർ സൈറ്റ്, സോളിൻ്റെ സൈറ്റാണ് മനസ്സ്. ശരീരത്തിന് സൈറ്റ് തരുന്നതാണ് കണ്ണ്. ഗ്ലോറി. അതായത് നമ്മുടെ മനസ്സ് വേണം എവിടെ പോകണം, എങ്ങനെ പോകണമെന്ന് തീരുമാനിക്കാൻ. വെയർ ടു ഗോ ആൻഡ് ഹൗ ടു ഗോ. എന്നാൽ കണ്ണ് അതിന് സഹായിക്കും, ഒരു കാറിൻ്റെ ഹെഡ്ലൈറ്റ് പോലെ. ഇറ്റ് ജസ്റ്റ് ഷോസ് ദ വേ. കണ്ണ് ഇതാ രാത്രിയിൽ പോകുമ്പോൾ, വണ്ടി പോകുമ്പോൾ ലൈറ്റ് ഇടുമ്പോൾ എന്താ ലൈറ്റ് കാണിച്ചു കൊടുക്കണേ? വേ, വഴി കാണിച്ചു കൊടുക്കും. പക്ഷെ തീരുമാനിക്കത്തില്ല, ലൈറ്റ് ഒരിക്കലും തീരുമാനിക്കത്തില്ല. ലൈറ്റ് വഴി കാണിക്കും. എന്തിനെ? മനസ്സ് തീരുമാനിക്കണം ഹൗ ടു ഗോ. വെയർ ടു ഗോ അല്ല, ഹൗ ടു ഗോ. അത് ഓ ലോർഡ് ഐ ലവ് യു ഫാദർ, ഐ താങ്ക് യു. ഇത് കൃപയാണ്. നമ്മുടെ അഞ്ചാമത്തെ പുസ്തകമാണ്. അഞ്ചാമത്തെ പുസ്തകത്തിലെ ഞാൻ ചിന്തിക്കുന്നു, അഞ്ചാമത്തെ ചാപ്റ്ററാണ് കൃപയാൽ. ഇത് ഡയറക്റ്റ് ഇംഗ്ലീഷിലേക്കാണ് കർത്താവ് എഴുതിപ്പിക്കുന്നത്. സോറി, അതിൻ്റെ ചാപ്റ്റർ 2 ആണത്. ഹൗ ഡസ് ഡെവിൾ ബ്ലൈൻഡ് പീപ്പിൾസ് മൈൻഡ്. എങ്ങനെ പിശാച് ജനത്തിൻ്റെ മനസ്സിനെ ബ്ലൈൻഡ് ആക്കുന്നു. നിങ്ങൾക്ക് ഇവിടെ കാണാം, ഈ കണ്ണ്, നമ്മുടെ കണ്ണുകൾ നമുക്ക് സൈറ്റ് തരുന്നു. കാറിൻ്റെ രണ്ട് കണ്ണ് കണ്ടോ, അതാണ് ഹെഡ്ലൈറ്റ്. അതെന്താ തരുന്നേ? സൈറ്റ്. ഇനി നമ്മൾ ഉറങ്ങുമ്പോൾ കാറും ഉറങ്ങുക, ലൈറ്റ് ഓഫ് ചെയ്തു, ഇതാ രണ്ടുപേർക്കും നോ സൈറ്റ്, ബ്ലൈൻഡ്, കാണുന്നില്ല ഒന്നും. രണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു, നമ്മുടെ കണ്ണടച്ചു, കാറ് ലൈറ്റ്, ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തു. ഇതാ ഇനി നമുക്ക് താഴേക്ക് വരുമ്പോൾ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയും. ഓ ലോർഡ് ഐ ലവ് യു. ഓ ലോർഡ് ഐ ലവ് യു. ഇവിടെ എഴുതിയിരിക്കുകയാണ്, അവർ ഫിസിക്കലായി ഈസ് ദ ലൈറ്റ് ഓഫ് ദ ഫിസിക്കൽ ബോഡി. നമ്മുടെ ഈ കണ്ണുകൾ നമ്മുടെ ഫിസിക്കൽ ബോഡിയുടെ ലൈറ്റാണ്. ജസ്റ്റ് ലൈക്ക് ദ ഹെഡ് ലൈറ്റ്സ് ഓഫ് എ കാർ ബിക്കം ഇറ്റ്സ് ലൈറ്റ് ഇൻ ദ നൈറ്റ്. രാത്രിയിൽ ഈ കാറിൻ്റെ ഇതാ ഈ ലൈറ്റുകൾ ആ കാറിനെ സൈറ്റ് കൊടുക്കുന്നത് പോലെ നമ്മുടെ കണ്ണുകൾ നമുക്ക് ഈ നമ്മുടെ ശരീരത്തിൻ്റെ പുറത്ത്
ലൈറ്റ് തരികയാണ്. എന്നാൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തെ ലോകത്തിൽ 24 മണിക്കൂർ ഉള്ളതിൽ 12 മണിക്കൂർ ഇരുട്ടും 12 മണിക്കൂർ വെളിച്ചവുമാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ 2 ലോകമുണ്ടെന്ന് പറഞ്ഞു. ശരീരത്തിൻ്റെ പുറകിൽ അതിൽ ഒന്നിൻ്റെ പേരാ ലോകം. ശരീരത്തിൻ്റെ പുറത്ത് ഇത് ഭൂമിയാട്ടോ, അത് ഭൂമി. എന്നാൽ നമ്മുടെ മനസ്സിൽ, സോളിലുള്ള ആ സാമ്രാജ്യത്തിൻ്റെ പേരാ ലോകം. ആ ലോകം അന്ധകാരമാണ്, ആ ലോകം പൂർണ്ണമായി ഇരുട്ടാണ്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇപ്പം മനസ്സിലാകത്തില്ല, ഏറ്റെടുത്തോ നിങ്ങൾക്ക് ദൈവം മനസ്സ് ഫ്യൂച്ചറിൽ മനസ്സിലാക്കി തരാം. അത് ഇരുട്ടാണ്. ദാറ്റ് ഈസ് ദ കിങ്ഡം ഓഫ് ഈവിൾ. പിശാചിൻ്റെ കിങ്ഡമാണ്, അത് ഇരുട്ടാണ്. നമുക്കൊന്നും മനസ്സിലാകുന്നില്ല. നമ്മളവിടെ, നമ്മുടെ സോൾ അവിടെ പിടിക്കപ്പെട്ട് കിടക്കുകയാണ്. രക്ഷിക്കപ്പെട്ടൊരു കാര്യം പറഞ്ഞേ, അവിടെ നിന്ന് അതിനെ ഉദ്ധരിച്ചെടുക്കണം. അവിടെ പിടിക്കപ്പെട്ട് കിടക്കുക, അതുകൊണ്ടാണ് ആത്മീയമായിട്ടൊന്നും മനസ്സിലാകാത്തത്. അവിടെ പിടിക്കപ്പെട്ട് കിടക്കുക. അതുകൊണ്ട് ദൈവത്തിൻ്റെ പറഞ്ഞ വചനം പറഞ്ഞു, ഈ അന്ധകാര ലോകത്തിൽ നിന്ന് നിങ്ങളെ വിടുവിക്കേണ്ടതിനെ, ഈ ദുഷ്ടന്റെ ലോകത്ത് നിങ്ങൾ വിടുവിക്കേണ്ടതിനെ, നിങ്ങളുടെ കണ്ണ് തുറക്കേണ്ടതിനെ എന്നൊക്കെ ഭാഷകൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ വിടുവിക്കണം. അങ്ങനെ ഇരുളടഞ്ഞ ഈ ലോകത്തിൽ നമുക്ക് പ്രകാശമായി തീരുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഇരുളില്ലല്ലോ. ഉണ്ടല്ലോ കുഞ്ഞെ, നിന്റെ മനസ്സ് മുഴുവൻ ഇരുളാണ്. ഒന്നും കാണത്തില്ല, നിനക്ക് ഒന്നും കാണത്തില്ല. അപ്പോൾ ഇതേ അവസ്ഥയിൽ നിൽക്കുമ്പോൾ നാം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ശരീരത്തിൻ്റെ പുറത്തെ ലോകത്തിൽ 24 മണിക്കൂർ ഏകദേശം 12 മണിക്കൂർ വെളിച്ചവും 12 മണിക്കൂർ ഇരുട്ടുവാ എങ്കിൽ, നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ മനസ്സെന്ന സോൾ എന്ന ലോകത്തിൽ 24 മണിക്കൂർ ഇരുട്ട് മാത്രമേ ഉള്ളൂ. ഹലോ, ഇവിടുത്തെ കിട്ടിയില്ല. ഒന്നുകൂടി പറയാം, പിന്നെ പോയി ധ്യാനിച്ചോ. ശരീരത്തിൻ്റെ പുറത്തുള്ള ലോകത്ത് നിങ്ങൾക്ക് അറിയാമല്ലോ, ദാ ഏകദേശം ഒരു 10 മണിക്കൂർ മുമ്പ് നോക്കിയാൽ മൊത്തം ഇരുട്ടാ. രാത്രിയായിരുന്നു, മൊത്തം ഇരുട്ടാ, പക്ഷേ ഇപ്പോൾ വെളിച്ചമാണ്. ഇതേപോലെയല്ല ശരീരത്തിൻ്റെ ഉള്ളിലെ ലോകം. മനസ്സിൻ്റെ മണ്ഡലം, അത് പിശാച ഭരിക്കുന്നേ. ഈ ലോകത്തിൻ്റെ പ്രഭു പിശാച. നമ്മളെന്ന് പറഞ്ഞാൽ നമുക്കൊരു മിഥ്യാബോധമുണ്ട്, ശരീരമാണ്. ശരീരമല്ല നമ്മൾ. ശരീരം നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ക്യാബിനറ്റ് മാത്രമാണ്, ഒരു മാഗ്നിഫിഷ്യൻ മിഷ്യന് തുല്യമായ ഒരു ക്യാബിനറ്റ് മാത്രമാണ് ശരീരം. ശരീരമല്ല നമ്മൾ. ഗ്ലോറി. പക്ഷെ ശരീരത്തിൻ്റെ ഉള്ളിൽ ഉള്ള സോളാണ് നമ്മൾ. ഹലോ, ശ്രദ്ധിച്ചേ. ശരീരത്തിൻ്റെ ഉള്ളിലുള്ള സോളാണ് നമ്മൾ. ആ സോളിൻ്റെ മണ്ഡലം 24/7 ഇരുട്ട. അവിടെ നിന്നാണ് നമ്മുടെ സോളിനെ വിടുവിച്ചെടുക്കേണ്ടത്. ഇതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം 1 പീറ്റർ 1:9 പറയുന്നത്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ അന്തം സാൽവേഷൻ ഓഫ് ദ സോൾസ്. മലയാള ട്രാൻസ്ലേഷൻ തെറ്റ്. സോൾസ് അല്ല, അവിടെ സ്പിരിറ്റ് എഴുതി വെച്ചേക്കണേ. സ്പിരിറ്റ് അല്ല, അവിടുത്തെ വിശ്വാസത്തിൻ്റെ ആരംഭമായിരുന്നു. നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ആരംഭമായ ആത്മരക്ഷ, സോറി, നിങ്ങളുടെ ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, ആത്മാവെന്ന ആദ്യ ദാനം ലഭിച്ചിരിക്കുന്ന നിങ്ങൾ. റോമ 8:23 ആത്മാവെന്ന ആദ്യദാനം. അപ്പോൾ ആദ്യമേ നമുക്ക് നമ്മുടെ ആത്മാവ് വിടുവിക്കപ്പെട്ടു. ആത്മാവിലൊരു വീണ്ടും ജനനം സംഭവിച്ചു, പക്ഷെ സോൾ വിടുവിക്കപ്പെട്ടിട്ടില്ല. അതാണ് റോമ 8:23 ഒന്ന് വായിച്ചേ. ആത്മാവെന്ന ആദ്യദാനം ലഭിച്ചിരിക്കുന്ന നാമം. അപ്പൊ ആത്മാവ് എന്തായിരുന്നു? ആ വേടിൽ പറയുന്നു, അതാണ് ആദ്യദാനം. ഇനി എന്താ അവസാനം കിട്ടുന്നേ? ഇതാ ശ്രദ്ധിച്ചേ, നമുക്ക് അവിടെ കാണാം. 1 പീറ്റർ 1:9 പറയാണ്, നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്തമായ ആത്മരക്ഷ പ്രാപിക്കുകയും. അത് തെറ്റാ ട്രാൻസ്ലേഷൻ. നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്തമായ, ഓൾറെഡി ആത്മാ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞു. നിങ്ങളുടെ വിശ്വാസത്തിന്റെ അന്തമായ ദേഹി രക്ഷയാണത്. സാൽവേഷൻ ഓഫ് ദ സോൾസ്. നിങ്ങൾക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് അത് കാണുവാനായിട്ട് കഴിയും. ഇംഗ്ലീഷ് എടുത്തെങ്കിൽ വായിച്ചോളൂ. Receiving the end of your faith, the salvation of your souls. Receiving the end of your faith. അപ്പോൾ നമ്മുടെ വിശ്വാസത്തിന് എന്നാ ഉണ്ട്? അന്തമായ ഒരു എൻഡ് ഉണ്ട്. ആമേൻ. നിങ്ങളുടെ വിശ്വാസം, നമ്മുടെ വിശ്വാസത്തിന് ഒരു ആരംഭമുണ്ട്, ഒരവസാനമുണ്ട്. ആരംഭമാണ് ദ സാൽവേഷൻ ഓഫ് ദ സ്പിരിറ്റ്, എന്നാൽ അതിൻ്റെ അവസാനമാണ് സാൽവേഷൻ ഓഫ് ദ സോൾസ്. ആ സോളാണ് മനുഷ്യൻ. അല്ല, ഈ കാണുന്നതല്ല മനുഷ്യൻ. ഈ സാരി ഉടുത്തിരിക്കുന്നതും ചുരിദാർ ഇട്ടിരിക്കുന്നതും ഷർട്ട് ഇട്ടതും അല്ല മനുഷ്യൻ. ഇത് മനുഷ്യൻ ഉപയോഗിക്കുന്ന, ദൈവത്തിന് ഉപയോഗിക്കാനുള്ള വാഹനമാണ് ഈ ശരീരം.
പിടുത്തം കിട്ടിയില്ല. ദൈവദാസനെ, ഇത് ദൈവത്തിന്റെ വാഹനമാണ്, അത് ഉപയോഗിക്കാൻ ഏൽപ്പിച്ച ഡ്രൈവറാണ് ഞാനും നിങ്ങളും. പിടുത്തം കിട്ടിയില്ല. സഹോദരി, ഇത് സഹോദരിയുടെതല്ല ഈ ബോഡി, ദൈവത്തിൻ്റെതാ. ഗ്ലോറി. സഹോദരി ആരാന്നറിയാമോ? ഈ ബോഡിയെ ടേക്ക് കെയർ ചെയ്യാൻ ദൈവം അപ്പോയിന്റ് ചെയ്ത ഡ്രൈവറാ ഈ ബോഡിയല്ല സഹോദരി. ഈ ഒരു ബോഡിയെ രണ്ടുപേരുണ്ട് ഉപയോഗിക്കാൻ, ഒന്ന് മുതലാളി, മറ്റത് ഡ്രൈവർ. മുതലാളിയാ ദൈവം, ഡ്രൈവറാ ഞാനും നിങ്ങളും. മുതലാളിയാ പുറയിലിരിക്കണേ. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറഞ്ഞേ, ശരീരം കർത്താവിനുള്ളത്, കർത്താവ് ശരീരത്തിൽ. അങ്ങനെയെങ്കിൽ ഈ ശരീരത്തിന്റെ എല്ലാ ആവശ്യത്തിനും കർത്താവും കൂടെ ഉണ്ട്. മുതലാളി വാങ്ങിച്ചു തന്ന വണ്ടി ഡ്രൈവറെ നീ എടുത്തോണ്ട് പോയാൽ നീ അതിനെ റിപ്പയർ ചെയ്തോളാം, നീ അതിനെ പെട്രോൾ അടിക്കണം. പക്ഷെ ആ വണ്ടിയുടെ പുറകിൽ മുതലാളിയെ കയറ്റിയാൽ മുതലാളി പെട്രോൾ അടിക്കോ, മുതലാളി റിപ്പയർ ചെയ്യോ, ഒറ്റ കാര്യം, മുതലാളി പറയുന്നിടത്തേക്ക് നീ ഓടിച്ചാ മതി. നീ സത്യസന്ധനാ. ഗ്ലോറി. അല്ലാണ്ട് ഈ ബോഡി അല്ല നമ്മൾ, ബോഡിയുടെ ഉള്ളിലെ സോളാണ് നമ്മൾ, ബോഡിയുടെ ഉള്ളിലെ സോളാണ് നമ്മൾ. അപ്പൊ ഈ ശരീരത്തിന് ഓണറും ഉണ്ട്, ഡ്രൈവറും ഉണ്ട്. ഓണറാണ് ദൈവം, ഡ്രൈവറാണ് നമ്മൾ. എന്തുകൊണ്ടാ ന്യായവിധി നടക്കുന്നത്? ഇതാ, നിങ്ങൾ മേടിച്ച വണ്ടി ഒരു ഡ്രൈവറെ ഏൽപ്പിച്ചു, ഡ്രൈവറെ കൊണ്ടുപോയ പോക്ക എല്ലാം ഒരു പോകങ്ങ് പോയി. പിന്നെ അവസാനം രജിസ്ട്രേഷൻ കഴിഞ്ഞപ്പോഴാണ് കണ്ടേ, നിങ്ങളുടെ കൈ കിട്ടി. നിങ്ങൾ എന്നാ ചെയ്യുക ആ ഡ്രൈവറെ?